ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൈബർ ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിർമ്മിക്കാൻ പോകുന്നത് സെക്യൂരിറ്റി അലാറമാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് എങ്ങനെ ഒരു സെക്യൂരിറ്റി അലാറം നിർമ്മിക്കാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് അടിക്കുക, അതുപോലെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആവശ്യമായ ഒരു ബസർ, പിന്നെ ഒരു ബാറ്ററി, പിന്നെ ഒരു സ്പൂൺ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും മതി, പിന്നെ ഒരു ക്ലിപ്പ്, പിന്നെ രണ്ട് ഷിമ്മ് ആവശ്യം. നമുക്ക് ആദ്യം ഈ ക്ലിപ്പ് എടുത്തിട്ട് അണ്ടർമാക്കിയെടുക്കാം. സ്പ്രിങ് എടുത്തിട്ട് ഇവിടെ നമുക്കതിൽ ഇവിടെ ഷിമ്മ വെച്ച് ഗം കൊണ്ട് ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ആ ഷിമ്മിൽ വയർ സോൾഡർ ചെയ്യാം. അതുപോലെ രണ്ട് ഷിമ്മും നമുക്ക് സോൾഡർ ചെയ്യണം. രണ്ടും നമ്മൾ സോൾഡർ ചെയ്തു. ഇനി നമുക്കിത് അതിൽ ഗമ്മ് വെച്ച് ഒട്ടിക്കണം. ആ ക്ലിപ്പിൽ ഒട്ടിക്കണം. ഗമ്മ് വെച്ച് ഒട്ടിക്കാം. നല്ല ഗമ്മായാൽ മതി, നമുക്ക് ഒട്ടിക്കാം. ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും അതുപോലെ ഒട്ടിക്കണം. അതുപോലെ അതിൻ്റെ എൻഡിലാണ് ഒട്ടിക്കേണ്ടത്. രണ്ടിൻ്റെ ഒരുപോലെ ഇതിൻ്റെ എൻഡിലേക്ക് ഒട്ടിക്കുക. നമുക്കിത് പഴയ പോലെ തന്നെ ആ സ്പ്രിങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണക്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ബസർ എടുത്തിട്ട് ബസറിൻ്റെ ചോപ്പ് വയർ നമുക്ക് അതിൻ്റെ ഒരു വയറിനായിട്ട് കണക്ഷൻ കൊടുക്കാം. ആ ക്ലിപ്പിൻ്റെ ഒരു ഭാഗം ബാറ്ററിയിലോട്ടും ബസറിൻ്റെ മറ്റേ ഭാഗം ബാറ്ററിയിലോട്ടും. ക്ലിപ്പിൻ്റെ ഒരു ഭാഗം പോസിറ്റീവും ബസറിൻ്റെ ഒരു ഭാഗം നെഗറ്റീവുമാണ് ബാറ്ററിയിൽ പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെയാണ് കണക്ഷൻ. അപ്പോൾ നമ്മളതിന് ടോപ്പ് ഇട്ടു. ഇനി നമുക്ക് ഇതിന് ബാറ്ററി സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ബാറ്ററിയുടെ കണക്ഷനാണ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. നമുക്ക് ബാറ്ററിയുടെ കണക്ഷൻ സോൾഡർ ചെയ്യാം. ബാറ്ററി തന്നെ വേണമെന്നില്ല, നമുക്ക് ചാർജർ ആയാലും മതി. ഇനി നമുക്ക് ഈ സ്പൂണിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. നമുക്കൊരു കയറ് കൊണ്ട് കെട്ടാനുള്ളതാണ്. കയറോ നൂലോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് കിട്ടിയാൽ മതി.
നമ്മുടെ വർക്ക് കഴിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്തു. ഇനി ഈ ഡോറ് തുറക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ നിന്നും കട്ടായി പോകുന്നതാണ്. അപ്പം ആ സ്വിച്ച് ഓൺ ആവും. അപ്പോൾ നമുക്ക് ഇത് കാണാൻ കഴിയും.